ഇനി മന്ത് ആൻഡ് ബഡ്ജറ്റിന്റെ ടെൻഷൻ വേണ്ട 4 ദിവസത്തെ കിടിലൻ ഓഫേഴ്സുമായി അൽവഫ 4 ഡേയ്സ് സേവിംഗ്സ് ഓഫർ. അബൂക്കാസ് ബസ്മതി റൈസ് 5 കിലോ 27.95. അൽബഷായർ ഫ്രോസൺ ചിക്കൻ 1200 ഗ്രാമിന്റെ 10 പീസിന് 119.95. ഡവ് സോപ്പ് 6 പീസിന് 22.95. നദർ ലോങ് ലൈഫ് മിൽക്ക് 1 ലിറ്ററിന്റെ 12 പീസ് 42.95 മാത്രം. 20 ബാർസ് വരുന്ന സ്നിക്കേഴ്സിന്റെ ഈ ബോക്സിന് 22.95. അക്വാഫീന 1.5 ലിറ്ററിന്റെ 6 പീസ് 4.95. പാകിസ്ഥാനി ബീഫ് കിലോയ്ക്ക് 22.95. ലെനോവോ നോട്ട്ബുക്ക് 256 GB ഇപ്പോൾ 799 മാത്രം. റെഡ്മി ഇയർബഡ്സ് 39 റിയാൽ മാത്രം. ഓൾസൺ മാർട്ട് 2-in-1 ബ്ലെൻഡർ 49.95. മെൻസ് ആൻഡ് ലേഡീസ് സ്പോർട്സ് ഷൂസ് 24.50. അൽവഫ 4 ഡേയ്സ് സേവിംഗ്സ് ഓഫർ ജൂൺ 25 മുതൽ 28 വരെ അൽവഫ എക്സിറ്റ് 16 മലാസ് ഖുറൈസ് ഔട്ട്ലെറ്റ്സിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഹാപ്പി ഷോപ്പിംഗ് ആൻഡ് ഹാപ്പി സേവിംഗ് ഓൺലി അറ്റ് അൽവഫ.